ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് രാവിലെ ഇറങ്ങിയൊരു ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഡാർക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഗോപ്രോയിൽ ടോർച്ച് അടിച്ചിട്ട് മീൻ കയറുന്ന മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നമുക്ക് കാസ്റ്റിംഗ് ഒന്നും വലുതായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ കൂടെ കുറച്ച് സ്ഥലത്തും കൂടെ വന്ന് നോക്കുന്നുണ്ട്. ഇവിടെ കൂടെ കിട്ടണമെങ്കിൽ അതുകൂടെ നമ്മൾ ആ വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ. ഇപ്പോൾ രാവിലെ 4 മണിയായി. 4 മണിക്കാണ് കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ലൂറുണ്ട്, ലുക്കാനൊരു ലൂറാണ്. അപ്പോൾ വെട്ടമില്ല, മീൻ കാസ്റ്റ് ചെയ്യാനൊന്നും കിട്ടാൻ പറ്റില്ല. നോക്കട്ടെ എല്ലാം കിട്ടുമോ. ഓക്കെ, ഒരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ടേ. ഓക്കെ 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 നമ്മളാ പേട്ടറാപ്പിലാട്ടോ. ഇപ്പോൾ എത്ര മണിയാടാ? ഏകദേശം 5:15 ഒരു മീൻ കയറിയിട്ടുണ്ട്. നമ്മളെ പേട്ടറാപ്പല്ലല്ലോ ഇത്. ഇതിറപ്പ ഷാഡറാപ്പൂ, ഷാഡറപ്പാണ്. അങ്ങനെ രീലുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും രാവിലെ തന്നെ ഫസ്റ്റ് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നിൽക്കടാ, ആയി തന്നാടാ, നോക്കടാ. ചുമ്മാ ഇരുന്ന് തറ ഇരിക്കരുത്, ഭാഗ്യം. ആയത്ത് മൊബൈൽ വീഡിയോ കണ്ടോണ്ടിരിക്കരുത്. പെട്ടെന്ന് ഓടിയത് എടുത്ത് പ്ലെയർ എടുക്കട്ടെ, അല്ലെങ്കിൽ 3 പണി കിട്ടും. ഏതെങ്കിലും ഒരു രാവിലെ കയ്യിലടിച്ച്. എന്തായാലും നമ്മൾ രാവിലത്തെ കാസ്റ്റിങ് മീൻ കയറി. തന്നെ എന്തായാലും നമുക്ക് കാസ്റ്റിനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നേരം വിളിക്കുമ്പോഴേ ഇപ്പോൾ ഏകദേശം 4-5 മണി ആയില്ല. നമ്മുടെ ഈ ലൂറിലാണ് അടിച്ചത് കേട്ടോ. രാത്രി നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ ഈ ലൂറ്. മീനുണ്ടോ ഏകദേശം. ഇത് നല്ല സ്പേസാണ്. ഗ്രിപ്പറിൻ്റെ നിന്നുണ്ട്, ഗ്രിപ്പറിൻ്റെ നിന്നുണ്ട്. ഓക്കെ, അടുത്ത കാസ്റ്റിയ. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. 3ാമത്തെ കാസ്റ്റിയാണ് കേട്ടോ. അയ്യോ, കല്ലിൻ്റെ ഇടയ്ക്ക്. ഓ ഇത് ഏകദേശം അതേ സൈസ് കേട്ടോ. അങ്ങനെ 2ാമത്തെ മീൻ കയറിയിട്ടുണ്ട്, അതേ ലൂറ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊയ്യും കേട്ടോ. അയ്യോ, അതേ ലൂറ് ഇപ്പോൾ അടിച്ച് കയറ്റിയുള്ളത്. ഏകദേശം ഒരു 2 മിനിറ്റ് പോലും ആവില്ല കേട്ടോ. പ്ലെയർ എടുത്ത് വയ്ക്കേണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ അതേ സൈസ് കേട്ടോ, അതേ സൈസ്, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. എൻ്റെ അമ്മ 2 ഒരേ കണക്ക് അടിക്കുന്നു. കൈ കയറാത്ത വായി. നീ എറിയടാ. അപ്പം 2 ആയിട്ടുണ്ടേ. ഏകദേശം 2 മിനിറ്റ് കൊണ്ടാണ് ഇപ്പോൾ ഇടുത്തൊരു അടിച്ചത്. പട്ടപ്പട്ട അടിക്കുന്നുണ്ട്. അതേമാതിരി അങ്ങ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. ഇപ്പറവിടെ
ഓ തുടങ്ങി. അപ്പോൾ നമ്മൾ മീൻ വെള്ളത്തിൽ കിടക്കും. ഇത് പൊട്ടിപ്പോയാൽ തീർന്നല്ല. അയ്യോ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെടുകയില്ല നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊക്കെ അടുത്തുള്ള ബെല്ലൈക്കും കൂടി എനേബിൾ ചെയ്ത് തരിക. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ബൈ.